हेलो फ्रेंड्स, वेलकम टू एसांडस किचन रेसिपीज। എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്വീറ്റ് ഡിഷ് ആണ്, അതും ക്യാരറ്റ് ലഡു. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്, എസ്പെഷ്യലി കുട്ടികൾക്ക്. നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. കണ്ടില്ലേ, ഇത്ര ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ ഈ ലഡു തയ്യാറാക്കാനായിട്ട്. പാൻ എടുത്ത് ചൂടാക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂൺ ഘീ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബ്ലാക്ക് റൈസിനിട്ട് വറുത്ത് കോരിയിട്ട് എടുക്കുക. മുന്തിരി വറുത്ത് കോരിയ പാനിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന 1/2 kg ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുമ്പോൾ ചെറിയ ഹോൾസിലൂടെ വേണം അത് ഗ്രേറ്റ് ചെയ്യാൻ. അതുപോലെ ക്യാരറ്റിൻ്റെ സെൻട്രൽ പോർഷൻ അവോയ്ഡ് ചെയ്തിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് 125 ml മെഷർമെൻറ്റ് കപ്പിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്, അത് ഇളക്കി കൊടുക്കുക ചേർത്ത്. നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് 3 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ പഞ്ചസാരയും ക്യാരറ്റും കൂടെ നല്ലൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 85 ml പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കാച്ചിയ പാലാണ്, പാൽ ഏതെടുത്താലും പ്രശ്നമില്ല. ഇതിലേക്ക് ഞാനൊരു 4 ഏലക്ക കൃഷി ചെയ്തിട്ടിട്ടുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കുക. ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ കാഷ്യൂ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതിലെ വെള്ളമെല്ലാം വറ്റി ഈ ഒരു സ്ട്രെച്ചറിലായി കിട്ടണം. ഇപ്പം നമുക്ക് ലഡു ഉണ്ടാക്കിയെടുക്കാനുള്ള പരിവം ആയിട്ടുണ്ട്. കുറച്ച് തണുത്തതിന് ശേഷം കയ്യിൽ ലേശം ഗീ തേച്ചിട്ട് നമുക്കിത് ലഡു ഉരുട്ടിയെടുക്കാം. കൂട്ടത്തിൽ റേസിനും വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ ലഡു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ എന്തായാലും ചെയ്തു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായനെ അറിയിക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. താങ്ക് യു, ബൈ.